കണ്ടിട്ടില്ലെങ്കിൽ പറയണ്ടി 24-ാം തീയതിക്കുള്ള സെറ്റിന്റെ വാടക ഞാൻ തരാം. അത്ര ഫലണ്ട് ഇത്. 2 സൂറത്ത് ഓതിക്കോ. അത് കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ. ഈ ദുആ ചെയ്തോ, നിനക്ക് നിസ്കാരത്തിൽ വസ്വാസ് ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ തീരെ വസ്വാസ് ഇല്ലാതിരിക്കാൻ. ചില ആളുകൾക്കുണ്ടല്ലോ, നിയത്ത് വെച്ചാലും കിട്ടൂല, തക്ബീർ എല്ലാവരും പറയും കിട്ടൂല, അങ്ങനെ ഇങ്ങനെ കിട്ടുക, ഒന്നും കരുതൂല. എന്ന് പറയാ, അത് വസ്വാസ് ശൈത്താനിയത്താണ്, തനിച്ച ശൈത്താനിയത്താണ്. ആ ശൈത്താനിയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പുണ്യനബിത്തങ്ങൾ 3 ആയത്തുകൾ പഠിപ്പിക്കുകയാണ്. 3 ആയത്തുകളുണ്ട്. ഏതാണത്? വിശുദ്ധമായ അൻആം സൂറത്തിലെ ആദ്യത്തെ 3 ആയത്തുണ്ടല്ലോ. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള് വജഅലൽ ദുലുമാതി വന്നൂർ ثم الذين كفروا بربهم يعدلون هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ജാബിർ ഇബ്നു അബ്ദുള്ളയാണ്. മഹാനവറുകൾ പറയുകയാണ്, ഈ 3 ആയത്തുകൾ ഉണ്ടല്ലോ, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് ആരെങ്കിലും ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ സുബ്ഹ് നിസ്കരിക്കണം. ആദ്യം നിസ്കരിക്കാത്ത ചില ആളുകൾ ഇങ്ങനെ കടന്നിറങ്ങും, എന്നിട്ട് പറയും വീട്ടിൽ ബർക്കത്തില്ല, കച്ചവടത്തിൽ റാത്തില്ല, കന്നിമൂലന്റെ പ്രശ്നമാണെന്ന്. പറയില്ല. ഇപ്പൊ ഞാൻ കന്നിമൂലന്റെ കുഴപ്പം, കന്നിമൂലൊക്കെ കുഴപ്പമുണ്ട്, എല്ലാ കുഴപ്പവും കന്നിമൂലൊക്കെ ഇടരുത്. പിന്നെ ചിലർ പറയണ കാണാൻ പൊന്നാറുസ്താദെ കണ്ണേറാണെന്ന് തോന്നുന്നത് മൂക്കേറാ. ഞാൻ പറഞ്ഞത് മൂക്കേറ്, കണ്ണേറിന്റെ العين حق فقد قيل إن العين حق من النبي فكم صار إنسان بالعين في القبر. കണ്ണ് പറ്റിയിട്ട് എത്ര മനുഷ്യന്മാർ ഖബറിലെത്തി പോയിട്ടുണ്ട്. കണ്ണേറുണ്ട്, ഹക്കാണ്. എല്ലാം കണ്ണേറ് പറയാൻ പാടില്ല. ഈ 3 ആയത്തുകളെങ്ങാനും ഒരാൾ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ചൊല്ലിക്കഴിഞ്ഞാൽ, മഹാനായ തഅവസ്താദ് പറയാണ്, അൻആം സൂറത്തിന്റെ ആദ്യം നോക്കണേ, 3 ആയത്തുണ്ടത്, തക്സിബൂൻ വേറെ ഓതണേ. ഈ 3 തോതി വന്നാൽ രാവിലെ ശൈത്താന്റെ വസ്വാസില്ലയെന്നാൽ നിന്നിലേ പോരാ. 7-ാം സമാഇൽ നിന്നും റബ്ബിറക്കുന്നതാ, ഇരുമ്പിന്റെ ഗദയാൽ ഒരു മലക്ക് വരുന്നതാ. ജാബിർ ഇബ്നു അബ്ദുള്ള തങ്ങൾ ഉദ്ധരിച്ച ഹദീസ് പദ്യമാക്കി മാറ്റിയതാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാണ്, 7-ാം സമാഇൽ നിന്നും റബ്ബിറക്കുന്നതാ, ഇരുമ്പിന്റെ ഗദയാൽ ഒരു മലക്ക് വരുന്നതാ. ഒരു മലക്ക് അവന്റെ അരികിലേക്ക് വരും. എന്നിട്ടോ